ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നൊരു ബിസി മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, ഇതേപോലെ ലോങ് വീഡിയോസ് ഇട്ടിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 5:45 അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെയാണ്. ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, കാരണം ഇവിടെ ഭയങ്കര കരടിൻ്റെ ഒക്കെ ശല്യം ഉള്ളതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയിട്ടില്ല. ആരെങ്കിലും വന്നിട്ട് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പത്തിനുള്ള അരി തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടി മിക്സിയിലിടുകയാണ്. കുട്ടിക്ക് ഇന്ന് സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ അവൻ്റെ ലഞ്ച് പ്രിപ്പറേഷന് അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ LKG ആണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ LKGക്കൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ എന്തായാലും കറി ഒന്നും മിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കില്ല. ചില കുട്ടികൾക്ക് എരിവ് പറ്റൂല, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. വെറും ചോറ് മാത്രം വാരി തിന്നുന്ന കുട്ടികളും ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് കുറേ ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അപ്പവും മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ആദ്യമൊക്കെ ആനൻ്റെ ശല്യം ഉള്ളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ കരടി, പുലി അങ്ങനെ എല്ലാത്തിൻ്റെയും ശല്യം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ ചെറിയൊരു പേടി. ഏകദേശം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. കുറച്ച് നേരത്തെ എണീച്ചാലേ എല്ലാം പെട്ടെന്നൊന്നും ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ക്ലൈമറ്റ്. ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും കുറച്ച് ക്ലിയർ, പക്ഷെ ഇത്രയും ആയിട്ടില്ല. കുറച്ചുകൂടെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉമ്മൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോഴാണ് ഞാനും ഒന്ന് ഓരോ കൂടെ പുറത്തിറങ്ങിയത്. അപ്പം പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചോറ് വെക്കണം. അപ്പോൾ ചോറ് എപ്പോഴും ഇവിടെ അടുപ്പത്താണ് കേട്ടോ വെക്കൽ. അങ്ങനെ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞുണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ ഇതേപോലെ ഓരോ ഐസ്ക്രീം ബോട്ടിലാക്കിയിട്ടാണ് പച്ചക്കറികളൊക്കെ വെക്കൽ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് അതേപോലെ തന്നെ ഉണ്ടാവും. വാട് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ബീൻസും ക്യാരറ്റും അത് രണ്ടുമാണ് ഞാൻ ഉപ്പേരിക്കായിട്ട് എടുത്തിട്ടുള്ളത്. ബീൻസും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ലഞ്ചിനുള്ള ഭക്ഷണം അവനക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ വേഗം അവൻ കഴിക്കും. നന്നായിട്ട് കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞാലേ പെട്ടെന്ന് വേവുള്ളൂ, പിന്നെ ഒരു കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അതിനായിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്നും രാവിലെ എണീറ്റ ഉടനെ വെള്ളം കുടിക്കുന്നതാണ് കേട്ടോ. ഇന്ന് പണിൻ്റെ ഇടയിൽ വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം നിന്ന് വെള്ളം കുടിക്കുകയാണ്. അപ്പം പിന്നെ അടുത്ത പണി എന്ന് പറയുമ്പോൾ ഉപ്പേരി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വലിയുള്ളിയാണ് കേട്ടോ, സവാള എന്നൊക്കെ പറയില്ല, അതാണ്. വലിയ ഉള്ളിയും കൂടി ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വേഗം വാടി കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉപ്പും കൂടെ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു റെഡ് കളർ പോലെ ആയിട്ട് വരും. ഞാൻ അവനക്ക് എരിവ് വല്ലാണ്ട് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഒരു മുളക് ഇട്ടിട്ടുള്ളൂ. ഏറ്റവും ചെറിയ മുളക് നോക്കിയിട്ട് ഒന്നേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ബീൻസും ക്യാരറ്റും നമ്മൾ അരിഞ്ഞു വെച്ചത് അതിന് മുന്നേ കഴുകിയിട്ടാണ് കേട്ടോ അരിഞ്ഞത്. അപ്പോൾ അതും കൂടെ ഒന്ന് അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് നന്നായിട്ട് അങ്ങനെ മൂടി വെക്കുക. അപ്പോൾ ആവി കടന്ന് തന്നെ അത് വെന്തോളും. അതിനിടയിൽ നമ്മുടെ ചോറിന് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അരിയൊക്കെ കഴുകി അതിലിട്ടു. നമ്മളെ വീട്ടിൽ ഒരു 7 ആകുമ്പോക്കിന് ചോറ്, കറി, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ ആവും. പിന്നെ കുട്ടികളെ എണീപ്പിക്കൽ, കുളിപ്പിക്കൽ, മാറ്റൽ, ഒരുക്കൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുള്ളൂ. അവർക്ക് ഫുഡ് കൊടുക്കൽ അതാണ് ഒരു വമ്പൻ ടാസ്ക് എന്ന് പറയാം. ഇത് നമ്മൾ ഗ്യാസിൽ, പിന്നെ അടുപ്പിൽ, പിന്നെ ഇത് സ്റ്റവ് കേട്ടോ. സ്റ്റവ് മാക്സിമം ഇപ്പോൾ എല്ലായിടത്തും കുറവാണ്. അപ്പോൾ നമ്മളവിടെ സ്റ്റവ് ഉണ്ട് കേട്ടോ. സ്റ്റവ് ഉള്ളത് കുറച്ച് ഈസിയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ സ്റ്റവ് എത്തിക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ അപ്പം ചൂടാൻ. അപ്പോൾ അപ്പം അങ്ങനത്തെ ഒക്കെ നമ്മൾ മീൻ പൊരിക്കുക അങ്ങനത്തെ ഒക്കെ നമ്മൾ ഇതിന്മേലാണ് ചെയ്യാറ്. അപ്പോൾ നമ്മുടെ രാവിലെ തന്നെ നമ്മൾ എണീച്ച ഉടനെ അപ്പത്തിനുള്ള മാവാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ അപ്പം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഓരോ സ്ഥലത്താണ് കേട്ടോ. നമ്മൾ ഉപ്പേരി ഗ്യാസുമ്മേ, പിന്നെ ചോറ് അടുപ്പിൽ, പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഈ അപ്പം ചുട്ടെടുക്കുകയാണ്. എല്ലായിടത്തും ഒരുപോലെ കണ്ടെത്തണം, അല്ലെങ്കിൽ ആകെപ്പാട് കൊളായി പോവും. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ ചട്ടി തന്നെ ഇനി നമുക്ക് ആവശ്യമുണ്ട്.
അപ്പോൾ ഇനി അതൊന്ന് കഴുകിയതിന് ശേഷം നമ്മൾ അടുത്തത് മുട്ടക്കറി വെക്കാൻ പോകട്ടെ. മുട്ടക്കറി എന്ന് പറയുമ്പോൾ മുട്ട പുഴുങ്ങി അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ചെറുതായിട്ട് ലേശം കറി മതി. അപ്പോൾ അതിനായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ലേശം സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വാടാൻ വെക്കുക. പറഞ്ഞ പോലെ ലേശം ഉപ്പും കൂടെ അതിലോട്ടൊന്ന് ഇടുക, എന്നാലേ പെട്ടെന്നൊന്ന് വാടി കിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചതാണിത്. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മളെപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്, അരച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം തക്കാളി, ഒരു തക്കാളി ഫുള്ളായിട്ടൊന്നുമില്ല, ചെറിയൊരു പീസ് തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നോളും, നന്നായിട്ട് വെന്തിട്ട് ഒന്ന് ഉടഞ്ഞു വന്നോളും. ഇനി അതിലോട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത് മാത്രമാണ് ചേർക്കണത്. പിന്നെ ആവശ്യത്തിന് മാത്രം ലേശം ചിക്കൻ മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടൻ്റെ അല്ലേ, അപ്പോൾ ചിക്കൻ മസാല ചേർക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം നമുക്കതിലോട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം ചെറുതായിട്ട്. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു മുട്ട എടുത്തിട്ട് ഇതിങ്ങനെ ഇതേപോലെ പൊട്ടിച്ച് ഒഴിക്കുക. പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്യരുത്. അപ്പോൾ ആകെപ്പാടെ കുറുകിയിട്ട് അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമല്ല. ഇത് കുറച്ച് വെള്ളമൊക്കെ ആയിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ ഏതായാലും കുറച്ച് നേരം ഇങ്ങനെ വേവുന്ന പോലായിട്ട് ഇടയിലിടയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഇവിടെ മുട്ട ആയിട്ടുണ്ടാവും. അപ്പോഴാണ് അതാണ് ടേസ്റ്റ്. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടം അങ്ങനെയാണ്. മുട്ടക്കറി ഏകദേശം വെന്ത് വന്നപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. കറി റെഡി ആയപ്പോക്കിന് തന്നെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും കൂടെ ഞങ്ങളിങ്ങനെ വാർത്ത് കുത്തി. ഇനി അടുത്ത നമുക്കുള്ള പണി എന്ന് പറയുമ്പോൾ ആ കറി വേറൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കുകയാണ്. ഇവിടെ മാക്സിമം നമ്മൾ എല്ലാ കാര്യത്തിനും യൂസ് ചെയ്യുന്നത് ഈ ഒരു ചട്ടിയാണ് കേട്ടോ. നമുക്ക് അടുക്കളയിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള കുറച്ച് പാത്രങ്ങളുണ്ടാവും. അതിൽ എൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യലായിട്ടുള്ള ഒരു പാത്രമാണ് ഇത്. എല്ലാത്തിനും ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പാത്രമാണ് ഇത്. അപ്പം ഇനി മോൻക്ക് ഫുഡാക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ആ ഉപ്പേരി നിന്ന് ലേശം ഉപ്പേരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൻ കഴിക്കണ മാത്രം ഫുഡ്, ലേശം ഫുഡ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിൽ തീരെ ഉപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതന്നെയാണ് അവൻ്റെ ലഞ്ച്. പച്ചക്കറികളൊക്കെ അവൻ കഴിക്കുകയും ചെയ്യും, ഫുഡും കഴിക്കും. അല്ലാതെ നമ്മൾ പച്ചക്കറി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കൂല. അങ്ങനെ ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കഴിക്കും. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു മുട്ട കൂടെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ അവനക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കുന്നത് ബ്രെഡാണ്, ബ്രെഡും ജാമും. അപ്പോൾ 2 ബ്രെഡിലും ഇതേപോലെ ജാമ് തേച്ചിട്ട് അതിൻ്റെ നടുവിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ 2 പുളിയായിട്ട് നല്ല സാൻഡ്വിച്ച് പോലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇനി നമുക്കുള്ള പണി എന്ന് പറയുമ്പോൾ നമ്മൾ ചായ അടിച്ച പാത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴുകാണ്ടായിന്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചായയോടെയും പിന്നെ മോൻ്റെ സ്കൂൾ പോക്കും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ മോന് സ്കൂൾ പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര മടിയാണ്. രാവിലെ എണീച്ചാൽ പിന്നെ കരച്ചിലേക്കാറും സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവന് ഡ്രസ്സൊക്കെ മാറ്റി സ്കൂളിലോട്ട് പറഞ്ഞയക്കണമെങ്കിൽ അതൊരു വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ എന്താ പറയുക, ഒരു സമയം ഉണ്ടായില്ല. പിന്നെ അതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. ഓനും മാറ്റി ഒരുക്കി ബസ് വരുമ്പോഴേക്കിന് പറഞ്ഞയക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ തിരക്കിൽ അങ്ങനെ പെട്ടുപോയി. അപ്പോൾ ഇനി കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇനി അടുത്ത പണി തുടരുന്നതാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് നമ്മൾ ഈ സിങ്കൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇനി കുറേ അലക്കാനുണ്ട്, പിന്നെ അടിച്ചു വരണം, തുടക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് കിടക്കാൻ പോവാണ്. പിന്നെ എത്തി അവിടെ അടിച്ചു വരി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാൻ അടിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അവൾ അടിച്ചു വരി തരുന്നുണ്ട്.
അപ്പോൾ അവളെ അടിച്ചുവാരൽ കഴിയുമ്പോക്കിനെ ഞാൻ തുടക്കാനുള്ള വെള്ളമൊക്കെ എടുത്തു കൊടുത്തിട്ട് സിറ്റ് ഔട്ട് ഹാള് അങ്ങനെ തുടക്കാൻ തുടങ്ങി. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ പണികൾ ഏകദേശം ഒന്ന് കഴിഞ്ഞ പോലെയാണ്. രാവിലെ തന്നെ നമ്മൾ ഫുഡൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ ഉച്ചക്കൊക്കെ ഫുഡ് ഒക്കെ രാവിലെ തന്നെ വെക്കും. അതുകൊണ്ട് അത്ര വലിയ പണികളുണ്ടാവില്ല. രാവിലത്തെ ആ ഒരു ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. പിന്നെ അടിച്ചു വരിക, തുടക്കുക, നമ്മൾ ഡ്രസ്സ് അലക്കുക, പിന്നെ നമ്മൾ കുളിക്കുക, അങ്ങനത്തെ ചില പണികളേ ഉണ്ടാവുള്ളൂ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാണ്ട്. വാഷിംഗ് മെഷീൻ ഉണ്ട്, എന്നാലും അതിൽ നമ്മൾ വല്ലാണ്ട് യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ കുട്ടികൾ ചെറിയ ഡ്രസ്സുകളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് വാഷ് ചെയ്തിട്ട് ഇടലാണ് പതിവ്. അപ്പം ഇന്ന് ഏകദേശം കുറച്ച് ലോങ് ആണെങ്കിലും ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ശരിക്കും ഇങ്ങനെ വീഡിയോ എങ്ങനെ പ്രസൻറ്റ് ചെയ്യാമെന്നാണ് ശരിക്കും അറിയാത്തത്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല കയറി നോക്കിയാൽ അറിയാം. ഇതുവരെ ഞാൻ ഷോർട്ട് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതുവരെ ലോങ് വീഡിയോസ് ഇട്ടിട്ടേ അല്ല. അതുകൊണ്ട് തന്നെ ലോങ് വീഡിയോസിൽ എന്താ പറയുക അങ്ങനൊന്നും നമുക്ക് കണ്ട് അറിയണില്ല. ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്തു പോകും. പിന്നെയാണ് ക്യാമറ എടുത്തില്ലല്ലോ എന്നുള്ളൊരു ഇത് വരിക. ഏതായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.